Hi friends, welcome to June's Paradise. ഗുംബഫയിൽ നിന്ന് തിരിച്ചിറങ്ങി നല്ല ടയേർഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പുതിയൊരു സ്ഥലം കണ്ടുപിടിച്ചേ എന്ന് പറഞ്ഞ് നീതു എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ വന്നപ്പോഴേ മനസ്സിലായ ഇതൊരു സെമിത്തേരി ആയിരുന്നു. എന്തായാലും വന്നേലേ, ഒന്ന് കണ്ടേക്കാം. വളരെ വ്യത്യസ്തമായ സെമിത്തേരിയാണെന്നാണ് ഗൂഗിൾ നീതുവിനോട് പറഞ്ഞത്. എത്രത്തോളം വ്യത്യസ്തമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് പ്രെക്സോവി ബ്രസെക് നാഷണൽ സെമിറ്ററിയിലോട്ടാണ് പോകുന്നത്. 1851 ഈ സെമിറ്ററി നിർമ്മിക്കുന്നത്. ഒരു പാരിഷ് പ്രീസ്റ്റായ ജോസഫ് സ്റ്റൊലാറിക്സ് ആണ് ഇതിൻ്റെ ഫൗണ്ടർ. ഈ സെമിറ്ററി ഇവിടെ നിർമ്മിക്കാനായിട്ട് സ്ഥലം നൽകിയ ജാൻ പെക്സ, അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഈ സെമിറ്ററിക്ക് പെക്സോവി ബ്രസെക് എന്ന് പേരിട്ടുന്നത്. പിന്നീട് 1908 സാക്കോപനയിലെ രണ്ടാമതൊരു സെമിറ്ററി നിർമ്മിച്ചു. അതിനുശേഷം 1931 ഈ സെമിറ്ററിയെ ഒരു മോണുമെൻ്റ് ആയിട്ട് പ്രഖ്യാപിച്ചു. എന്നിട്ട് ഈ സെമിറ്ററിക്ക് സെമിറ്ററി ഓഫ് മെറിറ്റ് എന്നൊരു പേരും കിട്ടി. അതിനുശേഷം ഇവിടെ ആരെങ്കിലും അടക്കം ചെയ്യണമെങ്കിൽ മോണുമെൻ്റ് കൺസർവേഷൻ അതോറിറ്റിയുടെ ഒരു കൺസെൻറ്റ് ഉണ്ടായിരിക്കണം. ഇതിന് കൺസെൻറ്റ് കിട്ടണമെങ്കിൽ ഈ അടക്കം ചെയ്യപ്പെടേണ്ട വ്യക്തി ഒരു വിശിഷ്ട വ്യക്തിയായിരിക്കണം. സാക്കോപാനയ്ക്ക് ടെട്രാ മൗണ്ടൈൻസിനോ അല്ലെങ്കിൽ പൊതേൽ റീജിയനോ വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്തൊരു മനുഷ്യനായിരിക്കണം. സെക്കൻഡ് വേൾഡ് വാറിൽ ഈ സെമിറ്ററിക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അതിനുശേഷം അത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം വീണ്ടും റെനോവേറ്റ് ചെയ്ത് പഴയപോലെ ആക്കുകയായിരുന്നു. 2014 തൊട്ടാണ് ഈ സെമിറ്ററിയിലോട്ട് പ്രവേശിക്കാനായിട്ടൊരു എൻട്രി ഫീസൊക്കെ വെക്കുന്നത്. ഇന്നത് 3 slotties ആണ്. ഈ കളക്ട് ചെയ്യുന്ന ക്യാഷാണ് സെമിറ്ററി മെയിൻ്റനൻസിന് വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്. 500 കല്ലറകളുണ്ട് ഈ സെമിറ്ററിയിൽ. അതിൽ 250 വിശിഷ്ട വ്യക്തികളുടേതാണ്. സാക്കോപാനയുടെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടെട്രാ സൊസൈറ്റിയുടെ കോഫൗണ്ടറായ ടിറ്റസ് ഓബിൻസ്കി, അദ്ദേഹത്തിൻ്റെ കല്ലറയും ഇവിടെ തന്നെയാണ്. അതുപോലെ തന്നെ സാക്കോപാനയിലെ കവികൾ, ഇൻസ്ട്രുമെൻ്റ് മേക്കേഴ്സ്, ആർക്കിടെക്ട്സ്, അതുപോലെ ഒരുപാട് എഴുത്തുകാർ, അങ്ങനെ പല വിശിഷ്ട വ്യക്തികളുടെ കല്ലറകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ചില കല്ലറകളുടെ മുമ്പിൽ ആൾക്കാർ വന്ന് മെഴുകുതിരി കത്തിക്കുന്നതൊക്കെ കണ്ടു. അവരുടെ പൂർവികരുടെ കല്ലറകളായിരിക്കാം. ഞങ്ങളിവിടെ ഒരുപാട് കല്ലറകൾ കണ്ടു. 1850 ശേഷമുള്ള, അതായത് 19th century കുറേ കല്ലറകൾ ഞങ്ങളിവിടെ കണ്ടു. ഈ സെമിറ്ററിയുടെ ചുറ്റും കല്ലുകൊണ്ടുള്ള മതിലാണ്. ഇത് 1950 നിർമ്മിച്ചത്. ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടുള്ള വഴി കണ്ടുപിടിച്ചത്. പക്ഷേ ഗൂഗിൾ മാപ്പിൽ ഞങ്ങൾ എത്തിച്ചേർന്നത് ഈ കാണുന്ന മതിലിൻ്റെ അപ്പുറത്തെ സൈഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് വഴിയില്ല. പിന്നെ ഞങ്ങൾ ആരോടൊക്കെ ചോദിച്ച് ചുറ്റിക്കറങ്ങി വഴി കണ്ടുപിടിച്ചാണ് ഇവിടെ എത്തിയത്. സോ ഇവിടെ വരുന്ന ആൾക്കാർ അതൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെ ഒരുപാട് കല്ലറുകൾ ഉണ്ടെങ്കിലും ഒന്നും റിപ്പീറ്റഡ് അല്ല. ഡിസൈൻസ് എല്ലാം യുണീക്കാണ്. ഈ ചാപ്പിൾസിലൊക്കെ കാണുന്ന ആർട്ട് ഫോംസും അതുപോലെ തന്നെ കുറച്ച് പൊതയൽ ഡിസൈൻസ്, പിന്നെ ഗ്ലാസ്സിലൊക്കെ പെയിൻറ്റ് ചെയ്ത രീതിയിൽ മെറ്റൽസും സ്റ്റോൺസും തടികളും ഒക്കെ കൊണ്ടുണ്ടാക്കിയ വ്യത്യസ്തമായ കല്ലറുകളാണ് ഇവിടെ ഉള്ളത്. ഗൂഗിളിൽ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരണോ വേണ്ടെന്ന് തീരുമാനിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. ഇങ്ങനെ ഒരുപാട് കളർഫുള്ളായ ഒരുപാട് പൂക്കളൊക്കെ ഉള്ള
നല്ല മനോഹരമായ കളറുകളൊക്കെ ഞാൻ വേറൊരിടത്തും കണ്ടിട്ടില്ല. എന്തായാലും ഇത് ഒന്ന് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ ചർച്ച് ഉണ്ട്, ചേർച്ച് ഓഫ് ആ ലേഡി ഓഫ് ചെസ്തഹോവ. ഇതൊരു ഹിസ്റ്റോറിക് ക്രിസ്ത്യൻ ടെമ്പിളാണ്. ഇത് 1847 നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഓൾഡ് ചേർച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ലാസ്റ്റ് വുഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ താങ്ക് യു, ബൈ.